അപ്പോൾ നേരത്തെ നമ്മൾ വാഴച്ചാലൊക്കെ വാട്ടർഫാൾസ് കണ്ടിട്ടുണ്ടായിരുന്നു, നല്ല പ്രതികരണങ്ങളുണ്ടായിരുന്നു. തന്ന എല്ലാവർക്കും നന്ദി. അപ്പോൾ അതെല്ലാം വാട്ടർഫാൾസ് വാഴച്ചാൽ റിവർ ഡിവിഷൻ്റെ കീഴിലുള്ളതായിരുന്നു. ഇത് ചാലക്കുടി റിവർ ഡിവിഷൻ്റെ കീഴിലുള്ള ഒരു മനോഹരമായിട്ടുള്ള ഒരു പാർക്കും അതുപോലെ തന്നെ തൂക്കുപാലം, അതോടൊപ്പം ചെറിയ ഒരു വാട്ടർഫാൾസും ആണ് നിങ്ങളെ ഇന്ന് കാണിക്കാൻ പോകുന്നത്. അതായത് നമ്മൾ ചാലക്കുടിയിൽ നിന്നും പൊള്ളാച്ചിയിലേക്ക് പോകുന്ന റൂട്ടിലെ ഏറ്റവും ചെറിയ വാട്ടർഫാൾസ് എന്ന് വേണമെങ്കിൽ നമുക്ക് ഇവിടെ ഇതിനെ വിശേഷിപ്പിക്കാം. തുമ്പൂർമൊഴി വാട്ടർഫാൾസ് ആണ്. ഒരു ചെറിയൊരു വാച്ച് ടവർ, അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ചെറിയൊരു കിഡ്സിൻ്റെ ഒരു ഗാർഡൻ, അതുപോലെ തന്നെ കുട്ടികളുടെ ഒരു ചെറിയ പാർക്ക് കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് പറയാനൊന്നും എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാ കാഴ്ചകളും നിങ്ങൾ കാണുക, സ്കിപ്പ് ചെയ്യാതെ കാണുക. നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബും ലൈക്കും ഷെയറൊക്കെ ചെയ്ത് ഇത് കണ്ടിട്ട് ഇതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ ഫുൾ കാഴ്ചകളിലേക്ക് നേരെ പോയിട്ട് വരാം. പിന്നെ ഇവിടെ പറയാനൊരു കാര്യം വിട്ടുപോയത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ ചാർജും വളരെ കുറവാണ്. വെറും 20 രൂപ മാത്രമേ ഉള്ളൂ ഇവിടുത്തെ വാട്ടർഫാൾസിലേക്കും ഇതിനെല്ലാവർക്കും കൂടിയിട്ട്. നല്ല കാഴ്ചകളാണ്. അപ്പം നിങ്ങളെല്ലാവരും തീർച്ചയായിട്ടും വരേണ്ട ഒരു കാഴ്ചയാണ്. തീർച്ചയായിട്ടും വരിക, കാണുക, എൻജോയ് ചെയ്യുക. ഓക്കെ, അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.